നമസ്തെ, വിഷ്ണുസ് ലൈബ്രറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് UPSC വന്നിട്ടുള്ള ഒരു ജോബ് നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതാണ് UPSC. സെൻട്രൽ ഗവൺമെന്റ് ജോബ് നോട്ടിഫിക്കേഷനൊക്കെ UPSCയിലും SSCയിലുമാണ് കൂടുതലായിട്ട് വരാറ്. അപ്പൊ ഇതിൽ വന്നിട്ടുള്ളത് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കാണ് പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇത് ഓൺലൈൻ ആയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് 10/5/2022, അതായത് മെയ് മാസം 10-ാം തീയതി വരെ നമുക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് ഓൺലൈനിൽ അപേക്ഷിക്കുക എന്നുള്ളതിന്റെ ഡെമോയും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പൊ നമുക്ക് വേക്കൻസികളുടെ എണ്ണം ആദ്യം നോക്കാം. അതായത് മൊത്തം 253 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അതായത് BSF 66, CRPF 29, CISF 62, ITBP 14, SSB 82. അങ്ങനെ മൊത്തം 253 വേക്കൻസികൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിനുവേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രിയാണ്. അതായത് അപേക്ഷിക്കുന്നവര് ബാച്ചലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നുള്ളതും ഇതിലെ ക്വാളിഫിക്കേഷന്റെ ഡീറ്റെയിൽസിൽ പറയുന്നുണ്ട്. പിന്നെ ഇതിന്റെ എക്സാം സെന്റർ പറയുന്നത് 35 സ്ഥലങ്ങളിൽ ഇതിന്റെ എക്സാം നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലുള്ളവർക്ക് കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തും കൊച്ചിയിലും ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ തൊട്ടടുത്ത് ചെന്നൈ, ബാംഗ്ലൂർ ഭാഗങ്ങളിലും നമുക്ക് അടുത്ത് തന്നെ എക്സാം സെന്ററുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ട് ഇതിനെ അപേക്ഷിക്കാം. നമുക്ക് എക്സാം എഴുതാനായിട്ട് ഇന്ത്യ മൊത്തം അലഞ്ഞിടക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ തന്നെ എക്സാം സെന്ററുകളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിനെ അപേക്ഷിക്കുമ്പോൾ കുറച്ച് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആൺകുട്ടികളാകുമ്പോൾ ഹൈറ്റ് 165 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. അത് പെൺകുട്ടികളാണെങ്കിൽ 157 സെന്റിമീറ്റർ. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചളവ്, അതും ആൺകുട്ടികളാകുമ്പോൾ 81 സെന്റിമീറ്റർ പറയാനുണ്ട്. പെൺകുട്ടികൾക്ക് അത് എത്രയെന്ന് പറയണില്ല. പിന്നെ ആൺകുട്ടികൾക്ക് ഈ നെഞ്ചളവ് ജസ്റ്റ് 5 സെന്റിമീറ്റർ വികസിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് 50 കിലോ ഉണ്ടായിരിക്കണം. പെൺകുട്ടികളാകുമ്പോൾ 46 കിലോ. പിന്നെ നമ്മുടെ മെഡിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ കണ്ണിന്റെ കാഴ്ച, പിന്നെ നമുക്ക് ചെവിയുടെ കേൾക്കാനുള്ള ശക്തി, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മെഡിക്കലായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കുക. ആ ലിങ്കിന് ക്ലിക്ക് ചെയ്ത് എനിക്ക് നോട്ടിഫിക്കേഷൻ പേജ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഡൗൺലോഡ് ചെയ്തിട്ട് മൊത്തം ഡീറ്റെയിൽസ് ഒന്നുകൂടി ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ടെല്ലാം ക്ലിയർ ആയതിനു ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുക. അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളതിന്റെ ഡെമോ കൂടിയും കാണിക്കാം. അപ്പൊ എന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സൈറ്റ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇതുപോലെ ഒരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. പോസ്റ്റിന്റെ പേര്, അതിൻ്റെ എത്ര വേക്കൻസി ഉണ്ട്, അത് അപേക്ഷിക്കുന്ന ഡേറ്റ്, എല്ലാ ഡീറ്റെയിൽസും മെയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത് 2 വട്ടമാണ് അപേക്ഷിക്കുക, Part 1, Part 2. അപ്പൊ നമ്മൾ ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ Part 1 എന്നുള്ള ഭാഗത്ത് അത് നീല കളർ എഴുതിയിട്ടുണ്ട് വടിയുടെ സെന്ററിൽ തന്നെയൊക്കെ ആയിട്ട് അതിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ Part 1 അപേക്ഷിക്കാനുള്ള ആ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇതെല്ലാം തന്നെ മൊബൈൽ ഫോണിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ അത് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മൊബൈൽ ഫോണിൽ അങ്ങനെ നമ്മുടെ ഡോക്യുമെന്റ്സുകൾ സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ അത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു നിർദ്ദേശങ്ങളെല്ലാം വായിച്ചു വയ്ക്കുന്ന ശേഷം ഏറ്റവും അടിയിലായിട്ട് യെസ് ഓർ നോ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിൽ യെസിൻ്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് റീഫ്രഷ് ആയിട്ട് പുതിയൊരു സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്, നമ്മുടെ പേര്, അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ക്വാളിഫിക്കേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് വായിച്ച തന്നെ മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഒരു ID പ്രൂഫിൻ്റെ ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എല്ലാം കഴിയുമ്പോൾ താഴെ റൈറ്റ് സൈഡിലായിട്ട് കണ്ടിന്യൂ എന്നുള്ളൊരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് റീഫ്രഷ് ആയിട്ട് അടുത്ത പേജിലേക്ക് പോകും. അടുത്ത പേജിൽ നമുക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം അത് ജനറൽക്കാരാണെങ്കിൽ നോ കൊടുക്കുക, അല്ലാത്തവരാണെങ്കിൽ യെസ് കൊടുത്തുക. യെസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കോഡ് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നതെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ആ ക്ലിക്ക് എന്നുള്ളടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പേജ് ഓപ്പൺ ആയിട്ട് വരും. അതായത് SC-ക്കാർക്ക് 1, അങ്ങനെ ഓരോ കാസ്റ്റിനും ഓരോ കോഡ് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ സെലക്ട് ചെയ്താൽ മതി, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ആ കോഡ് വരും. എന്നിട്ട് അതിന് ശേഷം തൊട്ട് താഴെ അടിയിൽ കണ്ടിന്യൂ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്ന് റീഫ്രഷ് ആയിട്ട് അടുത്ത പേജിലേക്ക്. ഇതിൽ നമ്മുടെ ID കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഏതൊരു ID കാർഡ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ ID കാർഡിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുക.
अब कंटिन्यू बट अब क्लिक अब रीफ्रेश अड़ पेजिल नामिद एल विवर नमुक वाईक साधी अब अद वाई नोक एम कंप्लेंटो तेतान एल अप्डेट बट क्लिक नमुक वीडू एडिटी साधी इन कुछ कोड इवे रईट सैड को कोल टाइप टाइपेम अग्रीर बट का आ बट क्लिक अब अब क्लिक और कमेंट बॉक्स वो अब नाम ओके एडिटी साधी अब ओके फस्ट स्टेप कंप्लीट मतलब अगर स्लिप अगर आप्लिकेशन नाव क्यों नमुक प्रिंटेड़ान साधी अब अद प्रिंटे ना रजिस्टर नंबर ओरत वे अब नाम मेल फोन मेसेज वरू अब प्रिंटेड़ सूची वे अड़ाई सैकंड पार्ट रजिस्टर अट्ठे रईट सैड क्लिक हियर फॉर पार्ट टू रजिस्ट्रेशन अब क्लिक अब इत मोबाइल फोन मोबाइल फोन डेस्कटॉप वर्षन मैं कहना कंप्यूटर स्क्रीन मात्र ओपन आवु अब मैट आ मूं टोटल पड़ी क्या डेस्कटॉप वर्षन मैटा पटूट नाम रजिस्टर नंबर डेट ऑफ बर्थ वे लॉगिन अब आ रु नंबर अड़कोड़ आ सबमिट बटन क्लिक मैं फोम ओपन वरू अब इंतजार डॉक्यूमेंट्स अपलोड अब ना फोटो सिग्नेचर नामाद सेलक्ट आईडी प्रूफ अब सेलक्ट आईडी प्रूफ इतने साधन नाम अप्लोड अब अट्ठा चूस फयल ऑप्शन क्लिक कैरे गैलरी की वो गैलरी नमुक अप्लोड साधी अब अगर सैस कहूर सैस डॉक्यूमेंट्स मोबाइल सैट वे यादव पर अंतर वीडियो चेजिटी अब मोबाइल फोन अवरा आ वीडियो कं क्या साधी अब लिंक या ता को आ लिंक नोकिया वीडियो कॉक्यूमेंस सैट अप्लोड अंतम अड़ता ना सेंटर सेलक्टान एक्साम सेंटर सेलक्ट अद डिक्लेशन को सब्मिट यानि कास्ट एस को पेयमेंटि ऑप्शन वरादीद जनकाराणी पेयमेंट अटकान ऑप्शन कूड़ी एक्सट्रा वन अब नमु मोबाइल फोन ईर अपेक्षा पटू अब इन तेनाली अपेक्ष अड़ोर ना वीडियो अड़ दस वीडूम का।